ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ വീട്ടിൽ തന്നെ എങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള പനീർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് അതിന് ഞാനിവിടെ ഒരു 1.5 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ആ പാല് നന്നായി പാല് കായുന്നുണ്ട്. ഇതിന് നന്നായിട്ട് ആട വരാതെ നന്നായി ഇളക്കി കൊടുത്ത് തിള വന്നു. ഇപ്പം ഞാനിവിടെ ലെമൺ ജ്യൂസ്, വിനീഗർ അതൊന്നും ഒഴിക്കുന്നില്ല. അപ്പം എൻ്റെ അടുത്തുള്ളത് ബട്ടർ മിൽക്കാണ്. ഞാനിപ്പോൾ അതാണ് ഇപ്പോൾ ഇതിൽ ഒഴിച്ച് വിട്ടിരിക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു അര കപ്പോളം ഞാൻ ബട്ടർ മിൽക്ക് കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കി വിട്ട ശേഷം നമുക്കൊന്ന് തിളച്ച് വരുന്ന രീതിക്കാവട്ടെ. അരക്കപ്പ് മതിയാവും. 1.5 ലിറ്റർ പാലിന് ഞാനൊരു അരക്കപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് മതിയാവും. തിളച്ച് വരാനായിട്ടുണ്ട്. തിളച്ച് വന്നിട്ടുണ്ടല്ലോ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഏകദേശമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. മേലാകെ ആ ഒരു തൈരിൻ്റെ ആ ഒരു രീതിക്ക് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് വെള്ളം കംപ്ലീറ്റും അടിയിലായിട്ട് നേരെ തനിച്ച് മാറി നിൽക്കുക. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്നുകൂടി 2 മിനിറ്റ് കൂടി ഒന്ന് റെഡി ആവട്ടെ. എന്നിട്ട് നമുക്ക് മാറ്റാതെ ഇപ്പോൾ കംപ്ലീറ്റും റെഡി ആയിട്ടുണ്ടെങ്കിൽ അടിയിലെ വെള്ളം അങ്ങനെ മാറിയിട്ടുണ്ട്. മേലാകെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിന് നമുക്ക് ഒരു കോട്ടൺ തുണി വെച്ചിട്ട് മാറ്റിയെടുക്കാം. ഉണ്ടല്ലോ, കംപ്ലീറ്റും അടിയിൽ വെള്ളം അങ്ങനെ ഉണ്ട്. ഇത് നമുക്ക് കംപ്ലീറ്റ് വടിച്ച് കോട്ടൺ തുണിയിൽ മാറ്റിയെടുക്കാം. എല്ലാം നന്നായി ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചിട്ട് ഒരു കരണ്ട് വെച്ചിട്ട് നമുക്കതൊന്ന് ഒന്നുകൂടി സൈഡിലെല്ലാം നമുക്കൊന്ന് റെഡിയാക്കി കൊടുക്കാം. വെള്ളം ഒന്നുകൂടി നന്നായി പോട്ടെ. ജസ്റ്റ് ഇളക്കി കൊടുക്കുമ്പോൾ ഒന്നുകൂടി വെള്ളമൊക്കെ പോകും. ഇനി ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് നല്ല വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ പാലിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ വെച്ച് നന്നായി പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നന്നായി പിഴിയാൻ. പിന്നെ ചൂടുണ്ട് കേട്ടോ. ചൂടോടെ തന്നെ ചെയ്യും വേണം. നന്നായിട്ട് ടൈറ്റായി കംപ്ലീറ്റ് വെള്ളം പിഴിഞ്ഞെടുത്തിട്ട് നമുക്കിതിന് മേലെ ഒരു വെയിറ്റ് വയ്ക്കാം. അപ്പം ഞാൻ എൻ്റെ അടുത്തുള്ളത് ഒരു ഇടികല്ലാണ് ഞാൻ ഇപ്പോൾ ഇതിൻ്റെ മേലേക്ക് വെക്കുന്നത് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്കൊരു 1.5-2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിന് ശേഷം നമുക്കിത് എടുത്ത് നോക്കാം. അപ്പോഴേ അതിന് കറക്റ്റായി ടൈറ്റായി ഫിറ്റായി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പനീർ റെഡി ആയിരുന്നു കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. കടയിലെ പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് നല്ലൊരു പനീരാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കത് ചെറുതായിട്ട് ക്യൂബായിട്ട് കട്ട് ചെയ്യാം. ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാവേ. കണ്ടില്ല എത്ര സോഫ്റ്റ് ആയിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പാലുകൊണ്ട് പനീർ ഉണ്ടാക്കി നോക്കാം. താങ്ക് യു.